ചിത്രത്തിൻ്റെ തുടക്കത്തിൽ 1894 കാലഘട്ടത്തിലെ ഒരു ഗ്രാമത്തെയാണ് കാണിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഭൂരിഭാഗം പേരും മരം വെട്ടുകാരായിരുന്നു. അന്ന് കൂട്ടത്തിലുണ്ടായിരുന്ന വിൽസൺ ഒരു കാട്ടുപോത്തിനെ വേട്ടയാടി പിടിച്ചിരുന്നു. പിന്നീട് അവരെല്ലാം ചേർന്ന് അതിനെ ഭക്ഷിക്കാൻ ഒരുങ്ങുകയാണ്. എന്നാൽ മരം വെട്ടാൻ പോയി തിരിച്ചു വന്നിരുന്ന വിൽസൺ ആ ഒരു കാഴ്ച കണ്ട് അക്ഷാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അവിടെ ഉണ്ടായിരുന്നവരെയെല്ലാം ആരോ മൃഗീയമായി കൊലപ്പെടുത്തിയിരിക്കുന്ന ഭീകരമായൊരു കാഴ്ചയായിരുന്നു അത്. പുടുന്നനെ വികൃതരൂപിയായ അക്രമി വിൽസന് നേരെയും ചാടി വീണു. ഭയന്നുറച്ച വിൽസൺ പ്രാണരക്ഷാർത്ഥം അവിടെ ഉണ്ടായിരുന്ന മരമില്ലിലേക്ക് ഓടിക്കയറി. എന്നാൽ അങ്ങോട്ടേക്കെത്തിയ വിരൂപരൂപി വിൽസനെയും ക്രൂരമായി കൊലപ്പെടുത്തി. പിന്നീട് കാണിക്കുന്നത് ഈ ഒരു കാലഘട്ടമാണ്. പോലീസുകാരനായ സർജൻ്റ് എന്ന യുവാവിൻ്റെ നേതൃത്വത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള കുറച്ച് യുവതി യുവാക്കളെ കൗൺസിലിങ്ങിനായി കൊണ്ടുപോവുകയാണ്. മറ്റൊരു പോലീസുകാരനായ ജാക്സനും ഈ ഒരു കോഴ്സിലേക്ക് സിബി എന്ന തൻ്റെ മകളെയും പറഞ്ഞയച്ചിരുന്നു. 5 യുവതി യുവാക്കളാണ് ഈ ഒരു കോഴ്സിൽ പങ്കെടുത്തിരുന്നത്. സർജനെ സഹായിക്കുവാനായി മറ്റൊരു പോലീസുകാരിയും അവന് കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ അവിടെ നിന്നും യാത്രയാവുകയാണ്. ഏറെ ദൂരം സഞ്ചരിച്ചതിനു ശേഷം അവർ കാടിൻ്റെ ചെക്ക് പോസ്റ്റിൽ എത്തിച്ചേർന്നു. എന്നാൽ പുറത്തിറങ്ങിയ സർജൻറ് ആ ഗേറ്റ് തുറക്കുന്നത് കാടിനുള്ളിലിരുന്ന് ഭ്രാന്തനായൊരു വൃദ്ധൻ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. കാടിന് നടുവിലായി ഉണ്ടായിരുന്ന ഒരു കോട്ടേജിലായിരുന്നു അന്നത്തെ അവരുടെ താമസം. പക്ഷേ എന്നാ കാട്ടിൽ ഒരു വിചിത്രമായ സംഭവം കൂടി അരങ്ങേറി. ഇര പിടിക്കാൻ നിന്നിരുന്ന കരടിയെ ഒരു രാക്ഷസ മനുഷ്യൻ കൊലപ്പെടുത്തുന്ന നിക്കൂട്ടമായ സംഭവമായിരുന്നു അത്. അന്നു രാത്രിയിൽ ക്യാമ്പ് ഫയർ നടത്തിയിരുന്നവർക്കരികിലേക്ക് പുടുന്നനെ ആ ഭ്രാന്തനായ വൃദ്ധൻ ചാടി വീണു. അയാൾ ആ കാടിൻ്റെ നിക്കൂടതകൾ വിളിച്ചു പറഞ്ഞ് അവരെയെല്ലാം ഭയപ്പെടുത്താൻ തുടങ്ങി. ഇത് കണ്ട് അങ്ങോട്ടേക്കെത്തിയ സർജൻറ് അയാളെ താക്കീത് ചെയ്ത് അവിടെ നിന്നും പറഞ്ഞയച്ചു. പിന്നീട് കൗൺസിലിംഗ് കോഴ്സിൻ്റെ ഭാഗമായി സർജൻറ് അവരെയെല്ലാം കൊണ്ട് കാട്ടിലേക്ക് ട്രക്കിംഗ് ചെയ്യുകയാണ്. ഏറെ ദൂരം നടന്ന് ക്ഷീണിതരായതോടെ അവരൊരു സ്ഥലത്ത് വിശ്രമിക്കാനായിരുന്നു. അതോടെ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ട് യുവാക്കൾ അവിടം ചുറ്റിക്കാണുവാനായി നടന്നു നീങ്ങി. അങ്ങനെ കാടിൻ്റെ ഭംഗി ആസ്വദിക്കുമ്പോഴാണ് അവരാ കാഴ്ച കണ്ടത്. അത് ഒരുപാട് വർഷങ്ങൾ പഴക്കം തോന്നിക്കുന്ന ഒരു ഭീമൻ കാട്ടുപോത്തിൻ്റെ അസ്ഥികളായിരുന്നു. കൗതുകം തോന്നിയതോടെ യുവാക്കളിലൊരാൾ അതിൻ്റെ ഒരു കൊമ്പ് ഊരിയെടുത്തു. പിന്നീട് അവരതുമായി തിരികെ സർജൻറ്റിൻ്റെയും ടീമിൻ്റെയും പക്കലേക്ക് ചെന്നു. എന്നാൽ അവിടെ ആ കാട്ടുപോത്തിനോടുള്ള ആദരസൂചകമായി ആരോ അവിടെ ഒരു കുരിശ് സ്ഥാപിച്ചിരുന്നത് യുവാക്കൾ ശ്രദ്ധിച്ചിരുന്നില്ല. മറ്റുള്ളവരെയെല്ലാം ആ കൊമ്പ് കാണിച്ചതിനു ശേഷം അവനത് തൻ്റെ ബാഗിലേക്ക് വെച്ചു. അങ്ങനെ വീണ്ടും അവർ നടത്തം തുടർന്നു. ഇതിനിടെ ആ കൂട്ടത്തിലുണ്ടായിരുന്ന സിബിയുടെ പിതാവായ പോലീസുകാരനായ ജാക്സൺ ഇതുപോലുള്ള ട്രെയിനിങ്ങുകളിൽ പങ്കെടുത്ത് ഒരുപാട് കുട്ടികൾ മരിച്ചിട്ടുണ്ട് എന്നുള്ള ദുരൂഹമായൊരു വാർത്ത കേൾക്കാനിടയാവുകയാണ്. ഇത് അയാളെ അസ്വസ്ഥനാക്കി. ആയതിനാൽ തൊട്ടടുത്ത ദിവസം തന്നെ സിബിയുടെ പക്കലേക്ക് പോകാമെന്ന് ജാക്സൺ തീരുമാനമെടുത്തു. എന്നാൽ ഈ സമയത്ത് ആ കാട്ടുപോത്തിൻ്റെ അസ്ഥിക്കൂടത്തിനരികിലേക്ക് ആ രാക്ഷസ മനുഷ്യനെത്തി. അവൻ പരിശോധിച്ചപ്പോൾ ആ കാട്ടുപോത്തിൻ്റെ ഒരു കൊമ്പ് കാണാനില്ല. അവൻ ഓമനിച്ച് വളർത്തിയിരുന്ന കാട്ടുപോത്തിൻ്റെ അസ്ഥിക്കൂടങ്ങളായിരുന്നു അത്. ദേഷ്യത്തോടെ ആ രാക്ഷസ മനുഷ്യൻ അലറി വിളിച്ചു. അവൻ്റെ ഭീമാകരമായ ശബ്ദം ആ കാട് മുഴുവൻ മുഴങ്ങിക്കേട്ടിരുന്നു. എന്നാൽ സർജൻറ്റും കൂട്ടരും കരുതിയിരുന്നത് അത് സിംഹത്തിൻ്റെ ഗർജനമാണെന്നായിരുന്നു. ഇതേ സമയത്ത് കാര്യങ്ങളെല്ലാം അറിയാമായിരുന്ന വൃദ്ധൻ തൻ്റെ തോക്കെടുത്ത് ഭയത്തോടെ വീടിന് പുറത്തേക്കിറങ്ങി നോക്കിയിരുന്നു. ഈ ഒരു നേരത്ത് ആ രാക്ഷസ മനുഷ്യൻ സർജനെയും കൂട്ടരെയും പിന്തുടരുന്നുണ്ടായിരുന്നു. അതിനാൽ തന്നെ ആ ഭീമാകാരമായ കാൽപെരുമാറ്റം അവരും കേട്ടിരുന്നു. പക്ഷേ ഈ സമയത്ത് കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു യുവതിയുടെ ശ്രദ്ധ അവളുടെ മൊബൈലിലായിരുന്നു. അതിനാൽ തന്നെ തൻ്റെ പുറകിലായി ഉണ്ടായിരുന്ന രാക്ഷസനെ അവൾ ശ്രദ്ധിച്ചിരുന്നില്ല. കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ഈ ഒരു ഭീമാകരമായ കാഴ്ച കണ്ട് അന്താളിച്ചു നിൽക്കുകയാണ്. ഉടനെ ആ രാക്ഷസൻ നിർദാക്ഷിണ്യം അവളെ രണ്ടായി ഛേദിച്ചു. ഭീതിജനകമായ ഈ കാഴ്ച കണ്ട് മറ്റുള്ളവരെല്ലാം തിരിഞ്ഞോടിയെങ്കിലും ആ രാക്ഷസൻ തൻ്റെ മഴ ഉപയോഗിച്ച് അവരെയും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ സിബിയും പോലീസുകാരെയും സർജൻറ്റും ആ രാക്ഷസന് മുന്നിൽ കുടുങ്ങിപ്പോയി. അതോടെ സർജൻറ് രണ്ട് യുവതികളെയും ആ രാക്ഷസൻ്റെ മുന്നിൽ നിന്നും തള്ളിമാറ്റി. പക്ഷേ അപ്പോഴേക്കും ആ രാക്ഷസൻ്റെ മഴ
സർജൻറ്റിനെ രണ്ടായി ഛേദിച്ചുകൊണ്ട് കടന്നുപോയിരുന്നു. അർദ്ധശരീരവുമായി വേദനയാൽ പൊളിഞ്ഞിരുന്നവനെ ആ രാക്ഷസൻ നിർദ്ദയം ചവിട്ടിയരച്ചുകൊണ്ട് കടന്നുപോയി. ഇതേ സമയത്ത് ബാക്കിയുണ്ടായിരുന്ന അഞ്ചു പേരും അവിടെ നിന്നും ഓടി തങ്ങളുടെ കോട്ടേജിനകത്തേക്ക് തിരികെ എത്തിയിരുന്നു. എത്രയും വേഗം നമുക്കിവിടെ നിന്നും രക്ഷപ്പെടണമെന്ന് അവർ പോലീസുകാരോട് പറഞ്ഞു. നിർഭാഗ്യവശാൽ ആ വാഹനത്തിൻ്റെ താക്കോൽ സർജൻറ്റിൻ്റെ കയ്യിലാണെന്ന് പോലീസുകാർ അവരെ അറിയിച്ചു. ഈ സമയത്താണ് കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു യുവാവ്, എനിക്ക് വാഹനത്തിൻ്റെ വയറുകൾ ഷോർട്ടാക്കി വണ്ടി സ്റ്റാർട്ടാക്കാൻ അറിയാമെന്ന് മറ്റുള്ളവരോട് പറയുന്നത്. അതനുസരിച്ച് പുറത്താരുമില്ലെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം പോലീസുകാരെയും ആ യുവാവും ചേർന്ന് മെല്ലെ വെളിയിലേക്ക് ഇറങ്ങി. യുവാവ് വാഹനം സ്റ്റാർട്ടാക്കുവാനായി ശ്രമിക്കുകയാണ്. ഈ സമയം പോലീസുകാരെ ചുറ്റിലും നിരീക്ഷിച്ചിരുന്നു. എന്നാൽ ഈ നേരത്ത് ആ രാക്ഷസൻ അങ്ങോട്ടേക്കും എത്തിയിരുന്നു. അതോടെ പോലീസുകാരി യുവാവിനെയും കൂട്ടി തിരികെ കോട്ടേജിലേക്ക് ഓടി. പിന്നീട് ആ രാക്ഷസൻ അവരുടെ വണ്ടി അവിടെ നിന്നും വലിച്ചു കൊണ്ടുപോയി. അതോടെ രക്ഷപ്പെടാനുള്ള അവരുടെ ഏക പ്രതീക്ഷയും നശിച്ചിരിക്കുകയാണ്. ശേഷം രാക്ഷസൻ വിശ്രമിക്കാനായി അവൻ്റെ ഗുഹയിലേക്ക് പോയി. ഇതേ നേരത്താണ് ഭ്രാന്തനായ വൃദ്ധൻ അവരുടെ കോട്ടേജിലേക്ക് ഓടിക്കയറുന്നത്. കുറേ കാലമായി അവൻ ആരെയും ഉപദ്രവിച്ചിരുന്നില്ല. നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് ആ വൃദ്ധൻ അവരോട് ചോദിച്ചു. അതോടെ സിബി യുവാവ് എടുത്തു കൊണ്ടുവന്നിരുന്ന ആ കാട്ടുപോത്തിൻ്റെ കൊമ്പ് അയാളെ കാണിച്ചു. ഇത് കണ്ടതോടെ നിങ്ങൾ വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നതെന്ന് വൃദ്ധൻ അവരോട് പറഞ്ഞു. ഈ ഒരു സമയമായപ്പോഴേക്കും നേരം ഇരുട്ടിത്തുടങ്ങിയിരുന്നു. പിന്നീട് ആ വൃദ്ധൻ നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള കഥ അവരോട് വെളിപ്പെടുത്തുകയാണ്. ആ കാലഘട്ടത്തിൽ ഒരു ദമ്പതികൾക്ക് പറഞ്ഞിരുന്ന വിരൂപനായ കുട്ടിയായിരുന്നു ഈ രാക്ഷസൻ. അതിവേഗത്തിൽ വളർന്നിരുന്നവൻ്റെ ശരീരം കുട്ടിയായിരുന്നപ്പോൾ തന്നെ വലിയ മനുഷ്യരുടേതിന് സമാനമായിരുന്നു. പക്ഷേ വിരൂപനായിരുന്നവനെ ആരും കൂടെ കൂട്ടിയിരുന്നില്ല. അതിനാൽ തന്നെ ഒരു കാട്ടുപോത്തുമായിരുന്നു അവൻ്റെ ചങ്ങാത്തം. ഇതറിയാതെ കാട്ടിലേക്ക് നായാട്ടിന് പോയിരുന്ന വിൽസനും കൂട്ടരും ആ വലിയ കാട്ടുപോത്തിനെ വെടിവെച്ചു കൊന്നു. ശേഷം അവർ ആ കാട്ടുപോത്തിനെ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയി പാകം ചെയ്തു. ഈയൊരു സങ്കടകരമായ കാഴ്ച കണ്ടാണ് വിരൂപനായവൻ അങ്ങോട്ടേക്ക് എത്തുന്നത്. കാരണം അവൻ ആ കാട്ടുപോത്തിനെ അത്രയേറെ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ആ സമയത്ത് ഗ്രാമവാസികളെല്ലാം ഈ ഒരു കാട്ടുപോത്തിൻ്റെ മാംസം ആർത്തിയോടെ ഭക്ഷിക്കുകയായിരുന്നു. ഈ കാഴ്ച അവൻ്റെ മനസ്സിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. അലറി വിളിച്ചുകൊണ്ടവൻ കയ്യിൽ കെട്ടിയ മഴുവുമായി ഗ്രാമവാസികളെ ആക്രമിക്കാൻ തുടങ്ങി. രോക്ഷത്തോടെ അവനവിടെ ഉണ്ടായിരുന്നവരെയെല്ലാം മൃഗീയമായി കൊലപ്പെടുത്തി. പിന്നീട് അവൻ സ്വന്തം പിതാവായിരുന്ന വിൽസനെയും നിർദാക്ഷിണ്യം കൊലപ്പെടുത്തുകയാണ്. ബുദ്ധിസ്ഥിരതയില്ലാത്തവൻ്റെ മനസ്സ് ഒരു കൊച്ചുകുട്ടിക്ക് സമാനമായിരുന്നു. രോക്ഷാകുലരായ നാട്ടുകാർ അവനെ പിടികൂടി. ആ ഗ്രാമവാസികൾ അവനെ പുച്ഛത്തോടെ നോക്കി. ശേഷം അവർ അവനെ കാട്ടിലേക്ക് കൊണ്ടുപോവുകയും ഒരു ഗുഹയിലടച്ച് അത് ബോംബ് വെച്ച് തകർക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും അവൻ മരിച്ചിരുന്നില്ല. കാടുകയറി അവനെ കൊണ്ട് പിന്നീട് ആ നാട്ടുകാർക്ക് ഒരു ശല്യവും ഉണ്ടായിട്ടില്ല. അവനാണ് ആ കാട്ടുപോത്തിൻ്റെ മൃതശരീരത്തിന് സമീപം ആ കുരിശ് നാട്ടിയിരുന്നത്. പിന്നീടുള്ള അവൻ്റെ ജീവിതം ആ കാട്ടിലായിരുന്നു. 100 വർഷങ്ങൾക്കപ്പുറം വളർന്നു വളർന്ന് അവൻ ഇന്നൊരു ഭീമാകാരനായ രാക്ഷസനായി മാറിയിരിക്കുന്നു. ഇന്ന് വൃദ്ധൻ അവരോട് പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ കാരണമാണ് അവൻ വീണ്ടും കോപാകുലനായിരിക്കുന്നത് എന്നയാൾ അവരെ അറിയിച്ചു. ഇതെല്ലാം കേട്ടതോടെ കൊമ്പെടുത്ത് കൊണ്ടുവന്നിരുന്ന യുവാവ് അരിശത്തോടെ അതെടുത്ത് പുറത്തേക്ക് ഓടി. ഇനി ഞങ്ങളെ വെറുതെ വിടൂ എന്നല്ലറി വിളിച്ചുകൊണ്ട് അവൻ ആ കൊമ്പ് കാട്ടിലേക്ക് എറിഞ്ഞു. പിന്നീടവൻ തിരികെ വരുന്ന സമയത്ത് ആ കൊമ്പ് അവൻ്റെ ശരീരത്തിലൂടെ തുളഞ്ഞു കയറി അവൻ നിലത്ത് വീണു. ഈ ഒരു കാഴ്ച കണ്ട് കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ഭയന്നുറച്ചു. ഉടൻ തന്നെ അങ്ങോട്ടേക്കെത്തിയ രാക്ഷസൻ അവൻ്റെ ശരീരവുമായി അവിടെ നിന്നും തിരികെ പോവുകയാണ്. ഈ നേരം പോലീസുകാരി രാക്ഷസനെ നേരെ നിറയൊഴിച്ചെങ്കിലും അതൊന്നും അവനെ ഏറ്റിരുന്നില്ല. പിറ്റേന്ന് രാവിലെ ഭ്രാന്തനായ വൃദ്ധൻ അവരുടെ കോട്ടേജിൽ നിന്നും തിരികെ പോയി. പക്ഷേ ഈ സമയത്ത് തൻ്റെ മകളായ സിബിയെ അന്വേഷിച്ച് പോലീസുകാരനായ ജാക്സൺ ആ കാട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. കാടുകയറി അയാൾ മൃഗീയമായി കൊല്ലപ്പെട്ട നിലയിലുള്ള സർജൻറ്റിൻ്റെ ശരീരം കാണാനിടയായി. മാത്രവുമല്ല ആ രാക്ഷസൻ്റെ കാൽപ്പാടുകളും അയാൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അപകടം മനസ്സിലാക്കിയ ജാക്സൺ അവിടെ ഉണ്ടായിരുന്ന വയർലെസ് ടവറിലേക്ക് കയറുകയും ഈ വിവരം സ്റ്റേഷനിലേക്ക് അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഈ സമയത്ത് പുറത്തെന്തോ ഒരു ശബ്ദം കേട്ട് സിബി അടക്കമുള്ളവർ കോട്ടേജിനകത്ത്
ഞെട്ടിവിറച്ചിരിക്കുകയാണ്. പുടന്തനെ അതിൻ്റെ മേൽക്കൂരകൾ തകർത്തുകൊണ്ട് രാക്ഷസൻ കൂട്ടത്തിലുണ്ടായിരുന്നൊരു യുവതിയെ പിടികൂടി. പിന്നീട് അയാൾ അവളെ ക്രൂരമായി ദൂരേക്കെറിയുകയും താഴെ വീണ് ദയനീയമായി അവൾ കൊല്ലപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ സമയം പോലീസുകാരി തൻ്റെ തോക്കെടുത്ത് രാക്ഷസൻ്റെ ഒരു കണ്ണിലേക്ക് വെടിയുതിരിച്ചിരുന്നു. രാക്ഷസൻ അലറി വിളിച്ചു കരയുകയാണ്. ഈ ഒരു തക്കത്തിനെ സിബി ആ പോലീസുകാരെയും കൂട്ടി പുറത്തേക്കിറങ്ങിയിരുന്നു. പക്ഷേ കലി പോണ്ട രാക്ഷസൻ മൂവരെയും വളഞ്ഞു. അത് അവരെ കൊല്ലാനൊരുങ്ങി. തക്ക സമയത്ത് അങ്ങോട്ടേക്കെത്തിയ ജാക്സൺ രാക്ഷസനു നേരെ തുരതുര വെടിയുതിർക്കുകയാണ്. അതോടെ രാക്ഷസൻ ആ കോട്ടേജിന് മുകളിലേക്ക് മലർന്നടിച്ചു വീണു. തൻ്റെ മകളെയും വാരിപ്പുണർന്ന് അവനവരെയും കൂട്ടി അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഈ സമയത്ത് തോക്കുമായ ഭ്രാന്തൻ അവർക്ക് മുന്നിലേക്ക് ചാടി വീണു. അവൻ, കൊച്ചുകുട്ടിയല്ലേ, നിങ്ങളെന്തിനാണ് അവനോട് ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞ വൃദ്ധൻ അവരോട് തട്ടിക്കയറുകയാണ്. ഇത് കണ്ട് തോക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിച്ച യുവാവ് അയാളുടെ വെടിയേറ്റ് മരിച്ചു വീണു. പക്ഷേ ഈ സമയത്ത് ആ രാക്ഷസൻ വീണ്ടും എഴുന്നേറ്റ് തൻ്റെ മഴുവെടുത്ത് അവർക്ക് നേരെ എറിയുകയാണ്. ഇത് കണ്ട ജാക്സൺ പൊടുന്നനെ യുവതികളെയും കൂട്ടി കുനിയുകയും ആ മഴു വൃദ്ധൻ്റെ ശിരസ് ഛേദിച്ചുകൊണ്ട് കടന്നു പോവുകയും ചെയ്തു. പിന്നീട് മൂവരും അവിടെ നിന്നും പ്രാണരക്ഷാർത്ഥം ഓടുകയാണ്. അവർക്ക് തൊട്ടുപുറകിലായി ആ രാക്ഷസനും ഉണ്ടായിരുന്നു. ഓടിയോടി അവർ ഒരു വിധത്തിൽ വാഹനത്തിനരികിലേക്ക് എത്തിച്ചേർന്നു. സിബിയോട് വാഹനം ഓടിക്കാൻ പറഞ്ഞുകൊണ്ട് ജാക്സൺ പുറകിലേക്ക് കയറി പാഞ്ഞു പോയിരുന്നു. ആ വാഹനത്തിനു പുറകെ വന്നിരുന്ന രാക്ഷസനു നേരെ അയാൾ തുരുതുരാ വെടിയുതിർത്തു. എന്നാൽ ഒഴിഞ്ഞു മാറിക്കൊണ്ട് രാക്ഷസൻ ആ വാഹനത്തിനു നേരെ അവൻ്റെ മഴു ആഞ്ഞു വീശി. അതോടെ തെന്നിമാറിയ ജാക്സൺ തിരികെ കയറി നോക്കിയപ്പോൾ ആ രാക്ഷസനെ വാഹനത്തിന് പുറകിൽ കാണാനില്ല. കാരണം ആ രാക്ഷസൻ വാഹനത്തിൻ്റെ മുന്നിലേക്ക് എത്തിയിരുന്നു. രാക്ഷസൻ തൻ്റെ മഴു വാഹനത്തിനു നേരെ ആഞ്ഞു വീശി. അതോടെ വെട്ടിച്ചു മാറ്റിയ വാഹനം ഒരു മരത്തിലിടിച്ചു നിന്നു. തിരിച്ചു വീണിരുന്ന ജാക്സനെ യുവതികൾ താങ്ങിയെടുത്തു. ഭയന്നുറച്ച് ആ കാട്ടിലൂടെ ഓടിയിരുന്നവർ ഒടുവിൽ റോഡിലേക്ക് എത്തിച്ചേർന്നു. അപ്പോഴാണ് അവർ ആ കാഴ്ച കണ്ടത്. മലമുകളിൽ നിന്നും ആ രാക്ഷസൻ അവർക്ക് നേരെ ചാടുന്നു. ഭയന്നുറച്ചവർ മറ്റു മാർഗങ്ങളില്ലാതെ അവിടെ ഉണ്ടായിരുന്ന ഡാമിൻ്റെ നിരീക്ഷണ റൂമിലേക്ക് ഓടിക്കയറുകയാണ്. തൊട്ടുപുറകിലായി ആ രാക്ഷസനും ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ഡോർ പൂട്ടിയ നിലയിലാണ്. പക്ഷേ ഈ സമയത്ത് ആ രാക്ഷസൻ അവരുടെ പക്കലേക്ക് എത്താറായിരുന്നു. ഭയാനകമായ ഭീതിജനകമായ നിമിഷങ്ങൾ. ഭാഗ്യവശാൽ ഈ സമയത്താണ് ജാക്സന് വിവരം അറിയിച്ചിരുന്ന പോലീസ് ഫോഴ്സ് അങ്ങോട്ടേക്ക് പാഞ്ഞെത്തുന്നത്. അവർ രാക്ഷസനു നേരെ തുരതുര വെടിതീർക്കുവാൻ തുടങ്ങി. ശക്തമായ ആക്രമണത്തിൽ രാക്ഷസനെ മാരകമായ മുറിവുകളേറ്റു. ഒടുവിൽ ഭീമാകാരനായ രാക്ഷസൻ അലറി വിളിച്ചുകൊണ്ട് ഡാമിലെ വെള്ളത്തിലേക്ക് മരിച്ചു വീണു. അങ്ങനെ ആ രാക്ഷസൻ ഡാമിൻ്റെ ആഴങ്ങളിലേക്ക് താഴ്ന്നു പോവുകയാണ്. ഈ ഒരു കാഴ്ച കണ്ട് സമാധാനത്തോടെ ജാക്സൺ തൻ്റെ മകളെയും കൂട്ടി തിരിച്ചു പോകുന്ന രംഗത്തോടെ ചിത്രം അവസാനിക്കുകയാണ്.